തട്ടുകട. മാസ വരുമാനം എത്ര രൂപ കിട്ടും? സാധ്യതകൾ എത്രത്തോളം? വഴിയോര കച്ചവടത്തിന് പേര് കേട്ടിട്ടുള്ള ഇടങ്ങളാണ് തട്ടുകടകൾ. ഇന്ന് ഫുഡ് ഓൺ ട്രക്ക് എന്ന പേരിൽ ന്യൂജൻ തട്ടുകടകൾ നമ്മുടെ നാട്ടിലൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുക. ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് പുതിയൊരു ചോയ്സ് ആയിട്ട് തിരഞ്ഞെടുക്കാം. ഈ ഒരു സംരംഭം ആരംഭിക്കുന്നതിനെ കുറിച്ചും അതിന്റെ സാധ്യതകളെ കുറിച്ചും നമുക്ക് നോക്കാം. വെൽക്കം ടു ഫ്രീഡം ബിസിനസ് മലയാളം ചാനൽ. ദിസ് ഈസ് യുവർ ഹോസ്റ്റ്. നമ്പർ 1, ഏത് തരത്തിലുള്ള വാഹനം കണ്ടെത്താം എന്നുള്ളതാണ്. സൗകര്യമുള്ള ഒരു വാഹനം കണ്ടെത്തുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഭക്ഷണം പാകം ചെയ്യാൻ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യമുള്ള ഒരു വാഹനം. 18 അടി നീളമുള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കാം. 7-8 ലക്ഷം രൂപ ചെലവിൽ ടാറ്റ, മഹീന്ദ്ര, അശോക് ലൈലാൻഡ് എന്നീ കമ്പനികളുടെ വാഹനങ്ങൾ നമുക്ക് ലഭിക്കും. ഇനി അതിനേക്കാളും വലിയ രീതിയിൽ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് വാഹനങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. പണം ലാഭിക്കുന്നതിനായിട്ട് സെക്കൻഡ് ഹാൻഡ് വിപണിയെ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. അതുപോലെ വാഹനം എടുക്കുമ്പോൾ ഫിറ്റ്നസ്, രജിസ്ട്രേഷൻ, ഇൻഷുറൻസ്, റോഡ് ടാക്സ് എന്നിവ ശ്രദ്ധിക്കണം. വാഹനം ലഭ്യമാകുന്നതിനനുസരിച്ച് അടുക്കള നമുക്ക് ക്രമീകരിക്കാം. അതുപോലെ സമയ ക്രമീകരണം. ചില ഫുഡ് ട്രക്കുകൾ രാത്രി സമയത്തെ ഭക്ഷണം മാത്രമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വാഹനങ്ങളിൽ ലൈറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചില ആളുകൾ ലൈറ്റിംഗ് കണ്ടിട്ട് നമ്മൾ അവിടെ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ചില ഭംഗിയുള്ളത് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒന്ന് കയറി നോക്കാം എന്നുള്ള കൺസെപ്റ്റിൽ അങ്ങോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിലുള്ള ലൈറ്റിംഗ് നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അടുത്തത് പ്രദേശം തിരഞ്ഞെടുക്കൽ. വർഷങ്ങളായിട്ട് ഭക്ഷണം വിളമ്പുന്ന തട്ടുകടകളോ ഹോട്ടലുകളോ ഇല്ലാത്ത റോഡ് സൈഡുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. നല്ല തിരക്കുള്ള ഒരുപാട് ആളുകൾ നടന്നു പോകുന്ന സ്ഥലമാണെങ്കിൽ ആളുകൾ നമ്മളെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങും. വാഹനം പാർക്ക് ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനും പാടില്ല. അടുത്തത് വാഹനത്തിലെ അടുക്കള സജ്ജീകരണത്തിനായിട്ട് 3 ലക്ഷത്തോളം ചെലവ് നമുക്ക് വരാം. നമ്മൾ തിരഞ്ഞെടുക്കുന്ന രീതിക്ക് അനുസരിച്ച് തുകയിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പഴയത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് കേട് വന്നിട്ട് വീണ്ടും പുതിയത് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുപോലെ നമ്മുടെ ഫുഡ് ബിസിനസ്സിൽ പ്രധാനമാണ് ലൈസൻസ്. പ്രത്യേകിച്ച് ഇത്തരം ഫുഡ് ട്രക്ക് ബിസിനസ് ആരംഭിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് ലൈസൻസ് ആണ്. ഫുഡ് സേഫ്റ്റി ലൈസൻസ്, ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ്, RTOയിൽ നിന്നുള്ള NOC, തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള NOC, FSSAയുടെ മൊബൈൽ വെൽഡർ ലൈസൻസ്, കിച്ചൺ ലൈസൻസ് എന്നിവ ആവശ്യമാണ്. അതുപോലെ തൊഴിലാളികൾ, 2 പാചകക്കാരും ഒരു സഹായിയും ആവശ്യമായിട്ട് വരും. തൊഴിലാളികളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് അവരുടെ ശമ്പളം തീരുമാനിക്കാം. ഡെലിവറി രീതി കൂടെ ഇതിന്റെ കൂടെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ഡെലിവറി ബോയ് കൂടി സ്റ്റാഫായിട്ട് നമുക്ക് വെക്കേണ്ടി വരും. സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള ഏജൻസികളുമായിട്ട് നമുക്ക് ധാരണയിലും എത്താവുന്നതാണ്. അതുപോലെ വരുമാന സാധ്യതകൾ. ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ ദിവസത്തിൽ 8000 മുതൽ 9000 രൂപയിൽ നമുക്ക് കച്ചവടം നടത്താൻ സാധിക്കും. അതോടൊപ്പം കാറ്ററിംഗ് വഴി വരുമാനം കണ്ടെത്താം. രാത്രി മുഴുവനുള്ള ഫുഡ് ട്രക്കുകളാണെന്നുണ്ടെങ്കിൽ പകൽ സമയത്ത് നമുക്ക് കാറ്ററിംഗിന് പോവാവുന്നതാണ്. ഒരു ദിവസത്തിൽ നമുക്ക് 30,000-ന് മുകളിൽ ലാഭം ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും പലരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കാത്തത്. അഥവാ എന്തെങ്കിലും പാളി പോയിട്ടുണ്ടെങ്കിൽ ആളുകളുടെ അടുത്ത് എന്ത് സംസാരിക്കുമെന്ന് ചിന്തിച്ചിട്ട് ഇനി ബിസിനസ് ഒന്നും തുടങ്ങണ്ട, പഠിച്ച പണിയെടുക്കാമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആദ്യം മുതൽ അവസാനം വരെ കറക്റ്റായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾക്കും ബിസിനസ് തുടങ്ങാവുന്നതാണ്. അപ്പൊ അതുപോലെ ഒരു കാലത്ത് ഈ ഒരു ഹോട്ടൽ മാനേജ്മെന്റ് എന്ന് പറയുന്ന കോഴ്സ് പഠിക്കാനൊക്കെ വീട്ടിൽ നിന്ന് സമ്മതിക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. നീ ഒരു ബോയ് ആണ്, അല്ലെങ്കിൽ നീ ഒരു ഗേൾ ആണ്, നീ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുകയാണോ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പഠിക്കാനും ഇഷ്ടപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യാനെല്ലാം എല്ലാവരും വില്ലിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഫുഡുമായിട്ടുള്ളൊരു വല്ലാത്ത ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫുഡുമായിട്ടുള്ള ഒരു നല്ല ബിസിനസ് തുടങ്ങണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു ഫുഡ് ട്രക്ക് ബിസിനസ് തുടങ്ങാവുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ ഏത് മോഡലുള്ള ഒരു വണ്ടിയാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ഫുഡ് ട്രക്കിനെ കുറിച്ചിട്ട് ഒരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കും. ആദ്യം നിങ്ങളുടെ മൈൻഡിൽ ഒരു വിഷ്വൽ ആയിരിക്കും വരിക. അപ്പൊ ആ ഒരു വിഷ്വലിന് അനുസരിച്ചിട്ട് നിങ്ങൾ ഏത് വാഹനമാണ് സെലക്ട് ചെയ്യേണ്ടത്, അതിന്റെ വലുപ്പം എത്രത്തോളം ഉണ്ട്, അതെല്ലാം നിങ്ങൾ
നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതിനുശേഷം ആ ഒരു ഫുഡ് ട്രക്കിന്റെ ഡിസൈൻ നോക്കണം. ആദ്യം നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ആദ്യം നമ്മളുടെ കണ്ണിൽ കാണുന്നത് അതിന്റെ വിഷ്വൽ ആയിരിക്കും. ആ വിഷ്വൽ കാണുന്ന സമയത്ത് നമുക്കൊന്ന് പോയി നോക്കാം എന്നുള്ള തരത്തിൽ ആളുകളെ ആകർഷിക്കുന്ന ഡിസൈൻസ് നമുക്ക് വെക്കാവുന്നതാണ്. ആ ഡിസൈൻസിന്റെ പുറത്ത് നമ്മളിപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ഫുഡുകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യണം. അതിനനുസരിച്ച് നമുക്ക് ഡിസൈൻ മാറ്റാവുന്നതാണ്. ചില ആളുകളാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ സ്നാക്സ് മാത്രം ഒരു ബിസിനസ് ആക്കി മാറ്റാവുന്നതാണ്. പല തരത്തിലുള്ള പലഹാരങ്ങൾ നമുക്കിന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പലഹാരങ്ങൾ നമുക്ക് വിൽക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണമാവാം, അല്ലെങ്കിൽ രാവിലെയുള്ള ഭക്ഷണമാവാം. അങ്ങനെ തുടങ്ങി ഏത് സമയമാണെന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു നാടിനെ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പലഹാരം എന്താണ്, ആ നാടിലെ ആളുകൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന, ആളുകൾ വീണ്ടും വീണ്ടും കഴിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള നാടുകളിൽ നിന്ന് അത് കഴിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് എത്തുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. ഇത്തരം ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡിഷ് മാത്രമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് നടത്താവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡ് ട്രക്ക് ബിസിനസ്സുകൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ആദ്യം ഒരുപാട് പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്തതിന് ശേഷം ഏതാണ് ആദ്യം ചെയ്യേണ്ടത്, രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, അങ്ങനെ തുടങ്ങി ഒരു കാൽക്കുലേഷനിൽ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഫുഡ് ട്രക്ക് ബിസിനസ്സുകൾ എന്തായാലും വിജയത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. നമ്മളുടെ ഒരു ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ തരത്തിലുള്ള ആശയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ബിസിനസ് ഐഡിയകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തുടങ്ങേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അതുപോലെ 399 രൂപയ്ക്ക് ലൈഫ് ടേം കോഴ്സുകൾ നമ്മുടെ ഫ്രീഡം ആപ്പിലുണ്ട്. നിങ്ങൾക്ക് ഒരു ബിസിനസ്സുകാരനാവാനാണോ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കോഴ്സുകളായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ഒരു കോഴ്സിൽ ഒരു ബിസിനസ് തുടങ്ങേണ്ടത് എങ്ങനെയാണ്, ആ ബിസിനസ്സിൽ സക്സസ് ആവാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫ്രീഡം ആപ്പിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഫാമിങ്ങുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ഫിനാൻസുമായി ബന്ധപ്പെട്ട എല്ലാം കോഴ്സുകൾ നമ്മുടെ ഫ്രീഡം ആപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ പോയിട്ട് ഫ്രീഡം ആപ്പ് ഡൗൺലോഡ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.